വെൽക്കം ടു മൈ ചാനൽ വെറൈറ്റി ഫുഡ്സ്. ഞാൻ പുതുതായി തുടങ്ങുന്ന ഒരു ചാനലാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലിങ്ക് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. പുതിയതായതുകൊണ്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഞാനിവിടെ ഉണ്ടാക്കുന്ന ക്ലബ് സാൻഡ്വിച്ചാണ്. ഫസ്റ്റ് അതിനാവശ്യമായത് മയോണീസാണ്. അപ്പോൾ മയോണീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 4-5 ഉള്ളി വെളുത്തുള്ളി, ഒരു മുട്ട, പിന്നെ തക്കാളി സോസും ചില്ലി സോസുമാണ്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ വേണ്ടത് ആവശ്യത്തിന് എണ്ണയാണ്, സൺഫ്ലവർ ഓയിൽ. അപ്പോൾ നമ്മളിത് ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. വെളുത്തുള്ളി മുട്ടയും നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം നമുക്കിനി അതിനാവശ്യമുള്ളത് എണ്ണ ആവശ്യത്തിന് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരുന്ന ചില്ലി സോസും തക്കാളി സോസും ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഒന്നുകൂടെ അടിച്ചു കൊടുക്കുക. നന്നായി അടിച്ച് സെറ്റാക്കിയതിന് ശേഷം അതിലോട്ട് ഉപ്പ് ലാസ്റ്റാണ് ഇട്ട് കൊടുക്കണത്. ചിലരത് ഫസ്റ്റ് ഇട്ട് കൊടുക്കാറുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, അതിക്ക് ആവശ്യത്തിന് എത്രയാണ് ഉപ്പ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് അതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അത് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളെ മയോണൈസ് നന്നായിട്ട് തിക്കായി അടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളിതൊക്കെ ആഡ് ചെയ്യണത്. അതായത് ഈ തക്കാളി സോസും ചില്ലി സോസും അത് വേണമെങ്കിൽ ചെയ്താൽ മതി. അതുണ്ടെങ്കിൽ ഒന്നുകൂടി അതിനൊരു ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് അടുത്തതായി ഇതിലേക്ക് ആവശ്യമുള്ളത് ബ്രെഡ്. ഇപ്പോൾ നമുക്കിത് ആവശ്യമുള്ള ചിക്കനാണ്. ചിക്കനും മുട്ടയും വെച്ചിട്ടുള്ള സാൻഡ്വിച്ചാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ ചിക്കൻ ഇല്ലെങ്കിൽ നമുക്ക് വെജിറ്റബിൾസ് ഉപയോഗിച്ചിട്ടും ചെയ്യാം കേട്ടോ. ഇപ്പോൾ ചിക്കൻ ഞാൻ വെട്ട് കഷ്ണമൊക്കെ എടുത്തിട്ടുണ്ടാവും. പിന്നെ നമ്മളതിന് ആദ്യം മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കണം. അതായത് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക. 2 വിസിൽ കുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ശേഷം അതിലേക്ക് വേണ്ടത് ബ്രെഡ്, തക്കാളി. ഇത് ഓപ്ഷനിലാണ് തക്കാളി. അത് നമുക്ക് മസാല ചിക്കനിലൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് തക്കാളി. പിന്നെ വേണ്ടത് ഇതിക്കുള്ളൊരു കച്ചാസാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ പിന്നീട് വീഡിയോ പറഞ്ഞത്. വലിയ ഉള്ളിയും ഇതേപോലെ തക്കാളി സോസും ചില്ലി സോസൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതാണ്. ഇത് നമുക്ക് പിന്നെ ഞാനിതിലൊരു വീഡിയോ ചെയ്ത് ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചത് ഇവിടെ ഉണ്ടായതുകൊണ്ട് എടുത്തു എന്നുള്ളൂ. അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ഇതിൽ മിക്സ് ചെയ്താൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളിനി ആദ്യം ചെയ്യാൻ പോണത് ഒരു കുക്കറിൽ നമ്മൾ ചിക്കന് വേവിക്കാൻ വെക്കുകയാണ്. വേവിക്കാൻ വേണ്ടിയിട്ട് അത് കുക്കറിലിട്ടു. അതിനുശേഷം ഒരു 5 മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണൊന്നും വേണ്ട, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. ശേഷം കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അത് നന്നായിട്ട് വേവിച്ചെടുക്കുക. അത് നമ്മൾ കുക്കറിലിട്ട് നന്നായി ഒരു 1/4 ഗ്ലാസ് വെള്ളം മതി. ഒരുപാട് വെള്ളം വെക്കണ്ട, 1/4 ഗ്ലാസ് വെള്ളം മതി. ഓവർ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അത് വെന്ത് കിട്ടും. നമ്മളത് അടച്ച് കുക്കർ ആദ്യം നമ്മൾ സ്റ്റൗ ഓൺ ചെയ്യാം. ഓൺ ചെയ്തതിന് ശേഷം കുക്കർ വെച്ച് അത് വേവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ അടുത്തായിട്ട് നമുക്ക് ഈ ബ്രെഡൊക്കെ നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതിന് ആ പണികൾ ചെയ്യാം. ബ്രെഡും മുട്ട നമുക്ക് പൊരിച്ചെടുക്കണം, അതൊക്കെ ചെയ്യാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം മുട്ട ഒരു പാത്രത്തിലോട്ട് ഇടാം. 2 പാത്രത്തിലല്ല എന്തോ കിടക്കുന്നുണ്ട്. ഫസ്റ്റ് ചാനൽ ചെയ്യുന്ന വീഡിയോ കൊണ്ട് എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അതിൽ എന്തോ കിടക്കണം. അപ്പം നമുക്കതൊന്ന് മാറ്റാം. അതിനുശേഷം ഒരു ലേശം ഉപ്പിടുക. അതിലോട്ട് 1/4 ടീസ്പൂൺ ഉപ്പിട്ടിട്ട് 2 മുട്ട നന്നായിട്ട് അടിക്കാം. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നത് 2 മുട്ട വെച്ചിട്ട് നമുക്കൊരു 4-5 ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ അതിന് ശേഷം കൂടുതലും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് 2 ഉണ്ടാക്കി കാണിച്ചു തരികയാണ്. അപ്പോൾ ഞാൻ മുട്ട അടിച്ചതിന് ശേഷം നമ്മൾ പാൻ വെച്ച് നമുക്കാദ്യം മുട്ട ഒന്ന് പൊരിച്ചെടുക്കാം. മുട്ട നന്നായിട്ട് നൈസായിട്ട് പൊരിച്ചെടുക്കാം. അത്
പാൻ ചൂടാകുമ്പോൾ ഇടാം, ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ കുക്കറിൽ വിസിൽ വന്നു, 2 വിസിൽ കഴിഞ്ഞു കേട്ടോ. അത് ഓഫ് ചെയ്യാൻ പോവാണ്, ഓഫ് ചെയ്യണം. നമുക്ക് അടുത്തായിട്ട് മുട്ട പൊരിച്ചെടുക്കാം. മുട്ട പൊരിച്ചെടുക്കുമ്പോൾ നൈസായിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ കട്ടിയെല്ലാം പൊരിച്ചിട്ട് നൈസായിട്ടാണ് പൊരിച്ചെടുക്കും. ഒരുപാട് കട്ടിന് ആവശ്യമൊന്നുമില്ല. ഇതിലൊരു ഫില്ല് രണ്ടാമത്തെ ലെയറായിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുട്ട ഉപയോഗിക്കുന്നത്. അതിന് വേണ്ട, നമുക്ക് മുട്ട വേണ്ടാന്നുണ്ടെങ്കിൽ വേറെ എന്ത് വേണമെങ്കിലും വെജിറ്റബിൾസോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ ഉപയോഗിച്ചിട്ട് നമുക്കിത് ചെയ്യാം. നമ്മൾ മുട്ട നന്നായിട്ട് വേവിട്ടെ. പിന്നെ ഇതിലെന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അതേ ആദ്യമായിട്ട് തുടങ്ങുമ്പോൾ ഒരു തപ്പലൊക്കെ ഉണ്ട്. പിന്നെ എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഇപ്പോൾ നമ്മൾ മുട്ട വേവിച്ചെടുത്തു. ഇനി അതുപോലെ തന്നെ ആ പാനിൽ തന്നെ ജസ്റ്റ് ഒന്ന് ബ്രെഡൊന്ന് ജസ്റ്റ് റോസ്റ്റ് ചെയ്തെടുക്കാം. ജസ്റ്റ് വെറുതെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അതിൻ്റെ ഇല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മൾ അതിനെ സ്ഥിരപ്പെട്ട് വെച്ചിട്ടൊക്കെ ചൂടാക്കാറാണ്. അപ്പോൾ അത് അതിൻ്റെ ആവശ്യമില്ല വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യണ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യണമെന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ ചെയ്യാം, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. പിന്നെ ബാക്കിയുള്ളതും കൂടി ഇപ്പോൾ നമ്മൾ കൈ കൊണ്ടാണ് കേട്ടോ എളുപ്പം. എനിക്ക് കൈകൊണ്ട് ചെയ്യുമ്പോൾ തപ്പലാവാണ്, ഇതിങ്ങനെ പിടിക്കാൻ പറ്റുന്നത് ശരിയാവണില്ല. പിന്നെ കൈ കൊണ്ട് തന്നെ ചെയ്യാം, ചൂടാക്കി എടുക്കാൻ. കയ്യിൽ ഉപയോഗിക്കുമ്പോൾ ഇതിങ്ങനെ താഴേക്ക് പോവാം. അപ്പോൾ ചൂടാക്കി എടുക്കാം. ബ്രെഡ് ഇപ്പോൾ അത്യാവശ്യം ചൂടായി. ഒരുപാട് മൊരിയണമെന്നൊന്നുമില്ല. അങ്ങനെ മൊരിഞ്ഞിട്ടൊക്കെ ചെയ്യണ ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടു. നന്നായിട്ട് ചൂടായതിന് ശേഷം അങ്ങനെയൊന്നും വേണമെന്നില്ല. അപ്പോൾ നമുക്ക് കൈ കൊണ്ടാണ് ഏറ്റവും ബെസ്റ്റ് തോന്നുന്നു ഇതിങ്ങനെ വീഴണതില്ല. അപ്പോൾ നമ്മളിത് ചൂടാക്കി എടുത്തു. ചൂടാക്കിയ ശേഷം ബാക്കിയുള്ളതും കൂടി അങ്ങനെ ചൂടാക്കി എടുക്കും. നമ്മൾ ഇനി അടുത്തത് ഇതുപോലെ നമ്മൾ വറ്റിയൊക്കെ ചൂടാക്കി എടുക്കാം കേട്ടോ. എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടാകും, കാരണം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലേ, ചെയ്യണമെന്ന് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഞാൻ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മളത് എടുത്തു. പിന്നെ നമ്മൾ മുട്ടനെ പൊരിച്ചെടുത്ത മുട്ടനെ നമ്മൾ അതിൻ്റെ സൈഡ് രണ്ടും കട്ട് ചെയ്ത് കളഞ്ഞാൽ ഒരു സ്ക്വയർ ഷേപ്പിൽ കിട്ടും. ഇല്ല നമുക്ക് അങ്ങനെ തന്നെ കിട്ടിയാൽ മതിയൊന്നും കുഴപ്പമൊന്നുമില്ല. നമുക്കൊരു പെർഫെക്ഷന് വേണ്ടിയിട്ട് അത് സെൻട്രൽ പീസായിട്ട് നമ്മൾ ചതുരത്തിൽ വെക്കാം. ബാക്കി വരുന്നത് നമുക്ക് പിന്നെ എന്തിനെങ്കിലും കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കുക അങ്ങനെയെങ്കിലും ചെയ്യാം. നമ്മളത് ചിക്കൻ നമ്മൾ അടിച്ചു കേട്ടോ. ചിക്കൻ നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചു എടുത്തു. അതിലേക്ക് മയോണൈസ് നമുക്ക് ഒരു ആവശ്യത്തിനാണ് 4 ടീസ്പൂണോ 3 ടീസ്പൂണൊക്കെ ഒഴിച്ച് കൊടുക്കാൻ. ശേഷം തക്കാളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞത്, അത് ഓപ്ഷണലാണ്, ഞാൻ പറഞ്ഞു, വേണമെങ്കിൽ ആഡ് ചെയ്യാം, ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മളിനി ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ഞാൻ ഫസ്റ്റ് ഒരു കച്ചസ് കാണിച്ചത്. ഇത് നമ്മൾ അതിലോട്ട് ആഡ് ചെയ്യാം. ഒരു 2 ടീസ്പൂണോ 3 ടീസ്പൂണോ ആഡ് ചെയ്തൊക്കെ നല്ല അതിനൊരു മധുരം ഉണ്ടാവും. അപ്പോൾ ഓവറായിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ മധുരം മുന്നിൽ നിൽക്കും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കൂടി എടുത്തിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യാൻ കൈ എടുക്കാതെ മിക്സ് ചെയ്യണം. അത് അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് വീട്ടിലെല്ലായിടത്തും മിക്സ് ആവില്ല. അപ്പോൾ അത് നന്നായിട്ട് കൈയെടുക്കാതെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം അതിലോട്ട് നോക്കുക അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നമുക്ക് ഇതിൽ ഇനി എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നൊക്കെ കേട്ടോ. ഒക്കെ നമുക്ക് ഉപ്പ് ഉണ്ടാവും, കാരണം നമ്മൾ ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ആ കച്ചാസ് ഉണ്ടാക്കുമ്പോൾ അതിൽ ഉപ്പിട്ടിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റാണ് സാധനം. നമ്മളത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളൊരു വീഡിയോ ഞാൻ പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നമ്മളിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇതിൽ കുറച്ചും കൂടി മസാലയുടെ എന്തോ ഒരു കുറവുണ്ട്. അപ്പോൾ നമുക്ക് ആ കുറച്ചും കൂടി ഒരു ടീസ്പൂണും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അത് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് ചിക്കനിലെല്ലായിടത്തും അത് വരുന്ന പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതെങ്ങനെയാണ് സെറ്റ് ചെയ്യാമെന്ന് കാണിച്ചത്. ആദ്യം നമ്മളൊരു ബ്രെഡിൻ്റെ സ്ലൈസ് എടുത്ത് അതിൽ മയോണൈസ് തേച്ച് പിടിപ്പിക്കാം. മയോണൈസ് കൂടുതൽ ആഡ്
ആഡ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ, കാരണം ഇതിൽ മയോണൈസ് നമ്മൾ മിക്സ് ചെയ്തതായതുകൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഒരു 1-2 ടീസ്പൂൺ, ഇതിപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടി എത്ര ഉണ്ടാക്കി, നിങ്ങൾക്ക് ഇത്രയൊന്നും വേണ്ടെങ്കിൽ കമ്മിയാക്കാം കേട്ടോ. ഇതിൻ്റെ കളർ ഒന്ന് കുറച്ചാൽ മതി. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ വീണ്ടും മയോണൈസ് ലേശം തേച്ച് കൊടുത്തിട്ട് ഈ ബ്രെഡ് അതിൻ്റെ മുകളിൽ കത്തി കൊടുക്കാം. ഈ ബ്രെഡ് മയോണൈസ് നന്നായിട്ട് തേച്ചതിന് ശേഷം ലെയർ കത്തി കൊടുക്കുക. പിന്നെ ഇത് എത്ര ലെയർ വേണമെങ്കിൽ നമുക്കൊരു 3 ലെയർ, ഞാനിപ്പോൾ ഒരു 3 ലെയർ ഉണ്ടാക്കുന്നുള്ളൂ. അല്ല അതിന് വേണ്ട, ഇതിൽ കൂടുതൽ ലെയർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ മുകളിൽ ഒന്നും കൂടി മസാല തേച്ചിട്ട് ഒന്നും കൂടി വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഒന്ന് പോയി ഞാൻ എടുത്തപ്പോൾ ഇപ്പോൾ കുറച്ച് മസാല കൂടി വെക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ മുട്ടയുടെ പീസ് നമ്മൾ നന്നായിട്ട് സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്ത് അത് വെക്കാം. അതിനുശേഷം വീണ്ടും ഒരു ബ്രെഡ് എടുത്തിട്ട് അതിൽ കുറച്ച് മയോണൈസ് മിക്സ് ആക്കുക. മയോണൈസ് ആണ് ഇതിൻ്റെ മെയിൻ കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഇതിൽ വരുമ്പോഴാണ് നന്നായിട്ടുണ്ടാവുക. ഞാൻ ഒരുപാട് ഇതിൽ ചെയ്യണ കണ്ടിരുന്നു യൂട്യൂബിൽ, എന്നാലും ഞാനെൻ്റെ ഒരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെ ചെയ്യാമെന്നുള്ളതൊക്കെയാണ് കുറച്ചും കൂടി അങ്ങനെ ചെയ്തത്. ഇപ്പോൾ നമ്മളെ സാൻഡ്വിച്ച് റെഡിയായി. ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് കട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗിയൊക്കെ നമുക്ക് നോക്കാമല്ലോ ഇങ്ങനെ എന്താണ്. വലിയ പെർഫെക്ഷൻ ഒന്നും ഉണ്ടാവില്ല, കാരണം ആദ്യമായിട്ട് ചെയ്യല്ലേ. നിങ്ങൾ അതൊക്കെ ക്ഷമിക്കുക. നമ്മളിതിനെ കട്ട് ചെയ്യാം കേട്ടോ. നന്നായിട്ട് നല്ല കത്തി വേണത്. ഇപ്പോൾ മൂർച്ച കുറച്ച് കുറവായതുകൊണ്ട് ചിലപ്പോൾ ശരിയാവണമെന്നില്ല. അപ്പോൾ കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്നും ഇങ്ങനെ പുറത്തൊക്കെ വന്നു, എന്നാലും ഇത് പെർഫെക്ഷനായിട്ട് കിട്ടുമ്പോൾ ഒന്നും കൂടി ശ്രമിച്ചാലൊക്കെ കിട്ടുമ്പോൾ ഞാനിത് എളുപ്പത്തിൽ ഇങ്ങനെ ചെയ്യുകൊണ്ടേ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ എനിക്ക് അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത് ഉപയോഗിച്ച് 2 പാക്കറ്റ് ബ്രെഡ് കൊണ്ട് ഉള്ളത് ചെയ്തോട്ട് അത്രയും മസാല ഉപയോഗിച്ചിട്ട്. അപ്പം എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ